ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മംഗളൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ ഭക്തിരസാമൃത സിന്ധു നല്ല പുതിയൊരു പുസ്തകം നമ്മൾ തുടങ്ങിയതാണ്. അതില് കുറച്ച് ഭാഗം നമ്മൾ എടുത്തു അല്ലെ, ജസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പറഞ്ഞത്? കടല് പോലെയാണ് രൂപകോസാമയം രചിച്ചത്. 4 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. പൂർവ്വതരംഗം, ദക്ഷിണതരംഗം, ഉത്തരതരംഗം, പശ്ചിമതരംഗം. പൂർവ്വതരംഗം 4 തരംഗം. 9 അധ്യായം. സാധന ഭക്തി, സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ചോദ്യം നോക്കി നിങ്ങൾ പറയണ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ പറയുന്നത് നടക്കും. ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളായ രൂപഗോസ്വാമി ഒരു കാര്യം ചെയ്യാം. ഇന്നലെ നമ്മൾ ക്വസ്റ്റ്യൻ ഇട്ടുണ്ടായിരുന്നില്ലേ? അത് നമുക്ക് തന്നെ ഓരോരുത്തരോട് ആൻസർ ചോദിച്ചാൽ മതിയോ? ഭക്തിരസാമൃത സിന്ധുവിനെ എത്ര ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? രേഖമാതാജി 4 ഭാഗ്യം. രക്ഷപ്പെട്ടു. പൂർവ്വഭാഗത്തിൽ ആകെ എത്ര അധ്യായങ്ങളാണുള്ളത്? ഒന്നാമത്തെ ഭാഗത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? ലീലാമാതാജി മ്യൂട്ടാ. മാതാജി മ്യൂട്ടാ. ഒന്നാമത്തെ അധ്യായത്തിലെ പൂർവം ആണല്ലേ, അതല്ലേ മാതാജി? പൂർവ്വഭാഗത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? 4 4 ഭാഗങ്ങളാക്കി തിരിച്ചു. അതില് പൂർവ്വഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ആ പൂർവ്വഭാഗത്തിൽ എത്ര അധ്യായങ്ങളുള്ളത്? ആമുഖവും പിന്നെ ഒന്നാമത്തെ അധ്യായം. 4 ഭാഗം. അടുത്ത ആൾക്ക് പാസ് ചെയ്യട്ടെ. ദക്ഷിണ തരംഗം, പശ്ചിമ തരംഗം, ഉത്തര തരംഗം, പൂർവ്വതരംഗം. ആ പൂർവ്വഭാഗത്തിൽ എത്ര അധ്യായങ്ങളാണ് ഉള്ളത്? ആമുഖവും അധ്യായം മാതാജി 19 അധ്യായം. പൂർവ്വഭാഗത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? 19 അധ്യായം കേട്ടോ. കാരണം 4 ഭാഗങ്ങളാക്കി തിരിച്ചു. പൂർവം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം അല്ലെ. അതില് പിന്നെന്താണ്? കടലാണെന്ന് പറഞ്ഞില്ല. അപ്പൊ കടലെ തരംഗങ്ങളാണ് പിന്നെ ഉള്ളത്. അതില് ഒന്നാമത്തേല് നമുക്ക് എത്ര അധ്യായങ്ങളുള്ളത്? പൂർവ്വഭാഗത്തില് 19 അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതാണ് പൂർവ്വഭാഗത്തിൽ വരുന്നത്. 1ഉം 2ഉം 1ഉം 2ഉം അല്ല, 19 അധ്യായം. 1ഉം 2ഉം എന്നുള്ളത് അതിന് ശേഷം പറയുന്ന കാര്യമാണ്. നമ്മൾ അതിനെ തിരിക്കുന്നത് കേട്ടോ. 4ആക്കി പിന്നെ അതിൽ തിരിക്കുന്ന തരംഗങ്ങളാക്കുമ്പോഴാണ് സാമാന്യ ഭക്തി. അവിടേക്ക് ഇപ്പൊ എത്തിയിട്ടില്ല, നമ്മള് തുടങ്ങിയുള്ളൂ. അപ്പൊ അധ്യായങ്ങൾ 19 എണ്ണം. ഭക്തിരസാമൃത സിന്ധുവിൽ ഒന്നാമത്തെ തരംഗം മിനിമാതാജി സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെയുള്ള അധ്യായങ്ങൾ ഏത് തരംഗത്തിലാണ് ഉൾപ്പെടുന്നത്? സാധന ഭക്തി. മാതാജി പഠിച്ചു. മാതാജി ശാസ്ത്രവിദ്യകൾ അനുസരിച്ച് നിയാമക തത്വങ്ങൾ പാലിച്ചും ചെയ്യുന്ന ഭക്തി ഏതാണ്? സോമൻ പ്രഭു. അത് കിട്ടിയിട്ടില്ല. പ്രഭു കേട്ടില്ല? ശാസ്ത്രവിദ്യകൾ അനുസരിച്ച് നിയാമക തത്വങ്ങൾ പാലിച്ചും ചെയ്യുന്ന ഭക്തി ഏതാണ്? അടുത്ത ആൾക്ക് പോവാം. ശ്രീലത മാതാജി. അതിന്റെ ക്വസ്റ്റിന്റെ നമ്പർ എത്രയാണ്? ഞാനിവിടെ എഴുതിയിട്ടുണ്ട് ഉത്തരവെല്ലാം. 5 ഭാവഭക്തി.
അറിയട്ടെ. സാമാന്യ ഭക്തി വൈദിക ഭക്തി. സാമാന്യ ഭക്തി വൈദിഭക്തി. വൈദി വൈദി അതിന്റെ ഉത്തരം കേട്ടിട്ടില്ല. വൈദി വൈദ്യ സാധന ഭക്തി. സാധന ഭക്തി കേട്ടോ. വൈദ്യ സാധന ഭക്തി അതാണ് സ്വാഭാവികമായ അനുരാഗത്തിൽ നിന്നുള്ളതും ഉള്ളിൽ നിന്ന് തന്നെ നിലനിൽക്കുന്നതുമായിട്ടുള്ള ഭക്തി. ഏതാണ് അടുത്തത് ഞാനവിടെ ചോദിക്കാനുള്ളത്? നമ്മളെ ബിനു പ്രഭു ഉണ്ടല്ലോ. ബിനു പ്രഭു ഹരീഷ്ണ പറഞ്ഞോളൂ. സ്വാഭാവികമായ അനുരാഗത്തിൽ നിന്ന് ഉള്ളതും ഉള്ളിൽ നിന്ന് വരുന്ന ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നതായിട്ടുള്ള ഭക്തി ഏതാണ്? ഹരേ കൃഷ്ണ. ബിനു പ്രഭു അവിടെ ഇല്ല. പറഞ്ഞോ. കേട്ടോ? കിട്ടിയില്ല. പാസ് ചെയ്യാം നമുക്ക്. ഇനി നമ്മൾ ആരാ ക്ലാസ്സിലിരിക്കുന്ന ഉള്ളത് കേൾക്കുന്നത് കറക്റ്റ് ആയിട്ട്? രാഗാനുഭക്തി. രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി. ഭാവഭക്തിയെ കുറിച്ച് പറയുന്ന അധ്യായങ്ങൾ ഏതാണ്? 17-18. ഓക്കെ. ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് പാഠഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. നിയന്ത്രിക്കുന്നു. ഭൗതിക രസവും ഭക്തിരസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? ഭക്തിരസം ഭക്തിരസം, ശാശ്വതവും ശാശ്വതവും, താൽക്കാലികമായിട്ടുള്ളതാണ് അല്ലെ. യുക്തവൈരാഗ്യം എന്നതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ഭൗതിക ലോകത്ത് ഇരുന്നുകൊണ്ട് ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക. അല്ലെ. നമ്മൾ യുക്തവൈരാഗ്യം എന്ന് വെച്ചാൽ നമ്മൾ ഭൗതിക ലോകത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഒരെണ്ണം കൂടി ഉണ്ട് അല്ലെ. എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ ഒരു ഭക്തന് സാധിക്കുന്ന എന്തുകൊണ്ടാണ്? എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അല്ലെ. നാളെ തൊട്ട് ഓരോരുത്തരോട് ഓരോ ആൻസർ ഇട്ട്. ഇന്നിപ്പോ 10-11 പേര് 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ 10 ആള് വേണം ആൻസർ പറയാനായിട്ടില്ല നമുക്ക്. ആരുമില്ലല്ലോ മാതാജി. അതാണ് ഞാൻ ചോദിക്കുന്നത്. മാതാജി ഞാനെല്ലാം എഴുതി വെച്ചാൽ ഞാൻ ലേറ്റ് ആയി ഇങ്ങോട്ട് കയറാൻ. അത് സാരില്ല, കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ അവരെണ്ണേ തെറ്റിയുള്ളൂ, ബാക്കിയെല്ലാം ശരിയാ. കറക്റ്റ് ആയില്ലേ? അപ്പൊ കുഴപ്പമില്ല. ഇതാകുമ്പോ നമുക്കൊരു 5 മിനിറ്റ് പോകുള്ളൂ. ഇതിന്റെ ആൻസർ മാതാജി ഇടണാണ് ഗ്രൂപ്പില്. നല്ല ബുക്കില്ലല്ലോ, അതുകൊണ്ട് ഇടാം. അല്ല, അല്ലെങ്കിൽ അത് കൂടിക്കൊണ്ടിരിക്കല്ലേ മാതാജി. എന്തോരം വെച്ച ഒരാളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കും. ഒരു പരിധിയില്ല നമുക്ക്. കൊറേ ചെയ്യിക്കുമ്പോ ഇതിപ്പോ നമ്മളിവിടെ പറയുമ്പോ നിങ്ങൾക്ക് അപ്പൊ തന്നെ അത് കറക്റ്റ് ആയിട്ട് പോയില്ല. അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചാ പോരെ എല്ലാവരും. കാര്യം ഇത് നോക്കുന്നതാകെ ഒരാളാണ്. ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും അപ്പൊ തന്നെ ഇതായി പോകുമ്പോ അത് ചെയ്തു പോകും നമ്മള്. അപ്പൊ ചെയ്ത് വെക്കുക എല്ലാവരും. പിറ്റേ ദിവസം നമുക്ക് ക്ലാസ്സിൽ വായിക്കാം. അങ്ങനെ ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിക്കുള്ളൂ. അപ്പൊ എല്ലാവരും നോക്കി വന്നോളൂ കേട്ടോ. മാതാജി, അത് ഈ ക്വസ്റ്റ്യൻ തന്നെ വായിക്കുന്നതും നമ്മള് കേൾക്കുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. വായിച്ചിട്ട് ആൻസർ എഴുതുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാവും ഈ ക്വസ്റ്റ്യൻ നമ്മൾ വായിക്കുമ്പോൾ. ഏതിന്റെ ആണേലും എനിക്ക് മനസ്സിലായില്ല പറഞ്ഞത്. നമ്മളിപ്പോ ഇതിനകത്ത് ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ടല്ലോ. അത് കാരണം അത് വായിച്ചിട്ട് എഴുതുമ്പോ പെട്ടെന്ന് അത് മനസ്സിലാവും. മറ്റേ കേട്ടിട്ട് എഴുതുമ്പോ അത്രയൊന്നും മനസ്സിലാവില്ല. ഞാൻ എന്റെ കാര്യമാ പറഞ്ഞേ. കേട്ടിട്ട് എങ്ങനെ കേട്ടിട്ട്? ഇപ്പൊ മാതാജി പറയുന്നു, അന്നേരം അതിന്റെ ആൻസർ എഴുതാൻ വരുമ്പോ നമുക്കത് പെട്ടെന്ന് അങ്ങോട്ടൊരു മനസ്സിലാവും. ഇത് ആളുകൾ ചിന്തിച്ച് ചെയ്യാനുള്ള സമയമുണ്ടെന്ന് അല്ലേ? അങ്ങനെയല്ല ഉദ്ദേശിച്ചത്? അത് തന്നെ. ഓക്കെ ഓക്കെ. പിന്നെ ഇത്ര എഴുതാൻ വേണ്ടി പിന്നെയും അത് എടുത്ത് നോക്കി കേട്ട് നല്ലോണം കറക്റ്റ് ചെയ്തിട്ട് എഴുതാൻ പറ്റും. ചെയ്യാൻ പറ്റുള്ളൂ. അത് ശരിയാണ്. അല്ലാതെ ഇനിയിപ്പോ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ നമുക്കത് നമ്മളെന്തായാലും ഉറപ്പായില്ലെങ്കിൽ എന്തായാലും ചോദ്യം വരുന്നുള്ളൂ. അപ്പൊ 10 നോക്കേണ്ടി വരുമല്ലോ എന്തായാലും. അങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഇനി നമ്മുടെ അടുത്ത ഇൻട്രൊഡക്ഷൻ അതിലില്ല. അപ്പൊ കുറച്ചൊരു ഭാഗം സ്ലൈഡിലുണ്ട്. അപ്പൊ അത് നമുക്ക് നോക്കിയിട്ട് പിന്നെ നമുക്ക് എക്സ്ട്രാ നോക്കി പോകാം. അപ്പൊ നമുക്ക് നവതാരികയുടെ തന്നെ തുടങ്ങാം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തി രസാമൃത സിന്ധു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. श्री रूप प्रणामम. श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकं. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹപൂർത്തിക്കായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സ്ഥാപനം ചെയ്ത ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം ലഭിക്കുന്നത്, അഭയം നൽകുന്നത് എപ്പോഴാണോ, അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ സ്ഥാപിക്കാനായിട്ടുള്ളതാണ് ആര്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി എന്ന് വെച്ചാൽ വെറൊരു ഗോസ്വാമി മാത്രമല്ല, രൂപമഞ്ജരി കൂടിയാണ് ആര്? രൂപഗോസ്വാമി. ആ രൂപഗോസ്വാമി എപ്പോഴാണോ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളില് അഭയം നൽകുന്നതെന്നാണ് നമ്മൾ രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രാണിത്. നമ്മള് ഈ അവതാരികയിൽ പറയുന്നത് മെയിൻ ആയിട്ട് മംഗളാചരണം ഉണ്ട്, ഉള്ളടക്കമുണ്ട്, ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം. ഭക്തി എന്ന് പറഞ്ഞാൽ അതിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നാണ് ഇതില് പറയുന്നത്. ഇപ്പൊ മംഗളാചരണം, ഇതില് മംഗളാചരണം എന്ന് പറയുമ്പോ 3 പേർക്കാണ് ഇതില് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. 3 പേർക്കാണ് ഈ മംഗളാചരണം. ആദ്യത്തെ ഈ ഭക്തിരസാമൃത സിന്ധു ഉള്ളവർക്ക് ഇതില് ശ്ലോകങ്ങളില്ല നമുക്ക്, അതിന്റെ മീനിങ് മാത്രമാണ് കൊടുത്തു പോയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കുറച്ചൊരു, നമ്മളെ ഭഗവത്ഗീത പോലെ ശ്ലോകവും അതിന്റെ വിവർത്തനവും ഒക്കെ കൂടി കൊടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇതിൽ എന്തില്ല, അങ്ങനെയില്ല. ശ്ലോകങ്ങൾ കൊടുത്തിട്ടില്ല, അതിന്റെ മീനിങ് മാത്രമേ കൊടുത്തു പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് എന്താണെന്നുള്ളത് മനസ്സിലാവണമെന്നില്ല. അപ്പൊ അതില് ഫസ്റ്റത്തില് മംഗളാചരണത്തില് ആദ്യത്തെ മംഗള പ്രാർത്ഥന ഭഗവാനോടാണ് ആദ്യത്തെ മംഗള പ്രാർത്ഥന. ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ആ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ആദ്യം മംഗളാചരണത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ് നമുക്കറിയാം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. സർവ്വകാരണങ്ങളുടെയും കാരണഭൂതനാണ് ആര്? ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ കാരണം. സർവ്വകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ആ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അത് അങ്ങനെയാണ് ആര് സ്തുതിക്കുന്നത്? ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിലും എല്ലാം നെറ്റ് ഉണ്ടായിരുന്നില്ല, ഒന്നും കേട്ടില്ല. അയ്യോ, എന്റെ പ്രോബ്ലം ആണോ? ഞാൻ പറയുന്നത് കേൾക്കാണ്ടാണോ? കേട്ടില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആർക്കും കേട്ടില്ല? കേൾക്കുന്നുണ്ട്, മാതാജി പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടുമോ? കേൾക്കുന്നുണ്ടായിരുന്നു മാതാജി. കേൾക്കുന്നുണ്ട് അല്ലെ? അവിടത്തെ ആയിരിക്കും മാതാജി. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്? അപ്പൊ ഇതില് ആദ്യം നമ്മൾ പറഞ്ഞു ഭഗവാനോടുള്ള മംഗളാചരണത്തില് ഭഗവാനോടുള്ള ഫസ്റ്റത്തെ പ്രാർത്ഥനയാണ് പറയുന്നത് ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഭഗവാൻ എന്ന് പറഞ്ഞതാണ് അഖില രസാമൃത മൂർത്തിയാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാനെ നമുക്ക് എന്ത് പറയാം? ഭഗവാനെ അറിയുക, കാരണഭൂതനായിട്ടുള്ള ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞാല് ഭഗവാനെ നമുക്ക് എങ്ങനെ അറിയണം? എല്ലാ തരത്തിലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അഖില രസാമൃത മൂർത്തി എന്നാണ് പറയുന്നത്. ഭഗവാൻ അറിയുന്നത് അങ്ങനെ അഖില രസാമൃത മൂർത്തി എന്ന നിലയിലാണ് നമ്മൾ ആരെ കുറിച്ച് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയേണ്ടത്. അഖില രസാമൃത മൂർത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ രസങ്ങളുടെയും സംഭരണിയാണ് ആര്? ഭഗവാൻ. അപ്പൊ നമുക്കറിയാവുന്ന രസങ്ങൾ ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, 5 രസങ്ങൾ. അത് പ്രൈമറി രസങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. പ്രാഥമിക രസങ്ങളാണ് എന്ത്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, പ്രാഥമിക രസങ്ങൾ. അത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങളുണ്ട്. പ്രൈമറി രസങ്ങൾ, പ്രാഥമിക രസങ്ങൾ കൂടാതെ സെക്കൻഡറി രസങ്ങളിന് വേറെ എന്ത് പേര് പറയും? പ്രാഥമികത്തിന് സെക്കൻഡറിക്ക് എന്ത് പറയും? മലയാളം ടീച്ചർമാരുണ്ടോ നമ്മുടെ ക്ലാസ്സിൽ? സെക്കൻഡറി രസം മനസ്സിലായല്ലോ എല്ലാവർക്കും? സെക്കൻഡറി രസങ്ങൾ കേട്ടോ. പ്രാഥമികം രണ്ടാമത്തെ രസങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് പറഞ്ഞത്? ഫസ്റ്റ് പറഞ്ഞു ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. രണ്ടാമത്തത് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇതാണ് ബാക്കി 7 രസങ്ങൾ വരുന്നത്. ഒന്ന് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം,
അത്ഭുതം, രൗദ്രം. ഇതാണ് എന്ത് 7 രസങ്ങൾ വേറെ. അപ്പൊ 12 രസങ്ങളാണ് മൊത്തത്തിലുള്ളത്. അതാണ് ഭഗവാനെ നമുക്ക് അറിയേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ അഖില രസാമൃത മൂർത്തിയായിട്ടാണ് നമുക്ക് ആരറിയേണ്ടത്? ഭഗവാൻ അറിയേണ്ടത്. അതാണ് ഈ പറഞ്ഞ ഭക്തി രസാമൃത സിന്ധുവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഭഗവാനെ നമുക്കറിയണം. എങ്ങനെ? ഈ അഖില രസാമൃത മൂർത്തിയായിട്ട് ഭഗവാനെ മനസ്സിലാക്കുക. കാരണം എല്ലാ രസങ്ങളുടെയും സംഭരണിയാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് അപ്പൊ മംഗളാചരണത്തിൽ ഫസ്റ്റ് ഭഗവാനിലെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മംഗള പ്രാർത്ഥന ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അഖില രസാമൃത മൂർത്തിയായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പ്രണമിക്കുന്നത്. എല്ലാത്തിനും കാരണങ്ങൾക്ക് കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാനെ. അതാണ് ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. ഇതില് ഈ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് പിന്നെ മംഗളാചരണ പ്രാർത്ഥന രൂപഗോസ്വാമി പ്രഭുപാദരും ഭക്തിരസാമൃത സിന്ധുവിന്റെ സംഗ്രഹ പഠനം തയ്യാറാക്കാനായിട്ട് പ്രചോദനം നൽകിയിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. അപ്പൊ അതായത് ശ്രീല പ്രഭുപാദര് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്. രണ്ടാമത്തത് മംഗളാചരണത്തിൽ രണ്ടാമത്തത് ശ്രീല പ്രഭുപാദര് ഒന്ന് രൂപഗോസ്വാമിക്കും, രണ്ടാമത്തത് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനും പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് ആര്? ശ്രീല പ്രഭുപാദരുടെ ശ്രീല പ്രഭുപാദര് പ്രണാമം അർപ്പിക്കുന്നതാണ് രണ്ടാമത്തെ പാരഗ്രാഫില് പറയുന്നത്. മൂന്നാമത്തേതിൽ പറയുന്നത് രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠ സഹോദരനും ആത്മീയാചാര്യനുമായ സനാതന ഗോസ്വാമിക്ക് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥം രൂപഗോസ്വാമി ആരംഭിക്കുന്നത്. അപ്പൊ 3 പ്രാർത്ഥനകളാണ് ഇതിൽ വരുന്നത് മംഗളാചരണത്തില്. ഒന്നാമത്തതില് അഖില രസാമൃത മൂർത്തിയായിട്ടുള്ള എല്ലാ രസങ്ങളുടെയും സംഭരണിയായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന് ഉള്ള പ്രാർത്ഥനയോടെ ഒന്നാമത്തെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തത് ആരാണ് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്? ആരാണ്? ശ്രീല പ്രഭുപാദര്. ശ്രീല പ്രഭുപാദര് രൂപഗോസ്വാമി പ്രഭുപാദർക്കും പിന്നെ അതുപോലെ തന്നെ ഭക്തിരസാമൃത സിന്ധുവിന്റെ സംഗ്രഹം തയ്യാറാക്കാനായിട്ട് പ്രചോദനം നൽകിയിട്ടുള്ള തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനും പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് രണ്ടാമത്തെ മംഗളാചരണത്തിൽ പ്രാർത്ഥനയിൽ പറയുന്നത്. മൂന്നാമത്തത് രൂപഗോസ്വാമി തന്റെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് ആദരം പ്രണാമങ്ങൾ അർപ്പിക്കുന്നതായിട്ടാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് മംഗളാചരണത്തില് 3 പേരുടെ പ്രാർത്ഥനകളാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അടുത്ത്, രണ്ടാമത് ആർക്കാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനും രൂപഗോസ്വാമിക്കും ശ്രീല പ്രഭുപാദർ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പിന്നെ രൂപഗോസ്വാമി സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ്? ഇതിൽ നമുക്ക് പഠിക്കേണ്ടത് ഒരു കാര്യം, 12 രസങ്ങള്, 5 പ്രാഥമിക രസങ്ങളും 7 സെക്കൻഡറി രസങ്ങളും. അപ്പൊ ടോട്ടലി 12 രസങ്ങള്. ഒരു ക്വസ്റ്റ്യൻ നമുക്കുള്ളത് ഇതില്, ഭഗവാൻ ആരാണ്? 12 രസങ്ങളുടെ അഖില സാരമൂർത്തിയാണ് ഭഗവാൻ എന്ന് പറഞ്ഞല്ലേ. ഭഗവാൻ അറിയേണ്ടത് എങ്ങനെയാണ്? അഖില രസാമൃത മൂർത്തിയായിട്ടാണ് ഭഗവാൻ അറിയേണ്ടത്. അഖില രസങ്ങൾ 12 രസങ്ങൾ എന്ന് പറയുന്നത് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇതാണ് 12 രസങ്ങൾ. അപ്പൊ 12 രസങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്യാം നമുക്ക് ഇതില്. ഇനി അടുത്തത് എന്താ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസാരമാക്കി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും വിനീത പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്തയിൽ ലയിക്കാനാണ് അവ്യക്തവാദികൾക്ക് താല്പര്യം. യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ അലയാഴിൽ തന്നെയായിരിക്കും എപ്പോഴും. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് ബന്ധവുമില്ല. അപ്പൊ ഇവിടെ അടുത്തത് എന്താ പറയണത്? അടുത്തതിൽ പറയുന്നത് മഹാസമുദ്രത്തിലെ മകരമത്സ്യം ഉദ്ദേശിക്കുന്നത് സ്രാവിനെയാണെന്ന് പറയുന്നത്. മകരമത്സ്യം ഉദ്ദേശിക്കുന്നത്. ഈ മകരമത്സ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ മത്സ്യങ്ങള്, സാധാരണ ചെറിയ മത്സ്യങ്ങൾ എവിടെയാ ഉണ്ടാവുക? വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ നടക്കായിരിക്കും ചെയ്യും അല്ലെ. നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ നോക്കുമ്പോ കാണാൻ പറ്റുമല്ലോ ചെറിയ ചെറിയ മത്സ്യങ്ങളെ. സ്രാവിനെ കാണാൻ പറ്റും നമുക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ? ഇല്ല. എന്ത് കൊച്ചിരിപ്പുണ്ട് കേട്ടോ.
അപ്പു പറയുന്നുണ്ട്. അപ്പു നാണു അല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ മകര മത്സ്യം എന്ന് വെച്ചാൽ സ്രാവ്. ഈ സ്രാവിനെ നമുക്ക് കാണുന്നത് അഗാധമായ സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ് നമുക്ക് ആരെ കാണുന്നത്? ഈ സ്രാവുകളെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ സ്രാവുകൾ എന്ന് പറഞ്ഞാല് സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ് കാണാൻ പറ്റുന്നത്. ആ ഈ സമുദ്രത്തിൽ വരുന്ന ഒരു മാറ്റങ്ങൾ, ഇപ്പൊ തിരമാലകൾ ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ബോട്ടുകൾ പോകുന്നുണ്ടാവും, വഞ്ചികൾ പോകുന്നുണ്ടാവും. ഇതൊന്നും ആരെ ബാധിക്കില്ല? ഈ സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള ഈ സ്രാവുകളെ ബാധിക്കില്ല. അപ്പൊ ഈ സ്രാവുകള് അവര് അവിടെ എന്ത് ചെയ്യാണ്? അവരുടെ ഇഷ്ടത്തിന് ആ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അവരിങ്ങനെ വിഹരിച്ചു കൊണ്ടേയിരിക്കും. ഈ സമുദ്രത്തിന്റെ അടിത്തട്ടില് ഈ മകര മത്സ്യം എന്ന് പറഞ്ഞപ്പോ ഈ സ്രാവുകളോട് ആരെയാണ് ഉപമിച്ചിരിക്കുന്നത്? ആരെയായിരിക്കും? ഗോസ്വാമിമാര്, ശുദ്ധഭക്തന്മാര്, ഗോസ്വാമി, അതായത് ശുദ്ധഭക്തന്മാര്. ആ ശുദ്ധഭക്തന്മാരെയാണ് അവൾ ഉപയോഗിക്കുന്നത്. ഈ സമുദ്രം വിട്ടിട്ട് മകര മത്സ്യങ്ങൾ, ഈ സ്രാവുകൾ എവിടേക്കും പോകുന്നില്ല. അതേപോലെ തന്നെയാണ് ശുദ്ധഭക്തന്മാര്. അവർക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്ത് അതിൽ കഴിയാന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ ശുദ്ധഭക്തന് ഇതൊന്നും ബാധിക്കുന്നില്ല. അവരെന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? അവരവരുടെ സേവനം ചെയ്തുകൊണ്ടേ പോകുന്നു എന്നുള്ളൂ. ഇപ്പൊ കടലിൽ നമുക്ക് പറഞ്ഞു ബോട്ട് വരും, വഞ്ചി വരും, ഇങ്ങനെ വലകൾ വീശും. ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറിയ മത്സ്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ സ്രാവിന് എന്തുണ്ടാവില്ല? യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അങ്ങനെയാണ് എന്ത് സംഭവിക്കുക? ഈ സ്രാവുകൾക്ക് സംഭവിക്കുക. അപ്പൊ ഈ സ്രാവുകൾക്ക് ഇതൊന്നും ഒരു തടസ്സമല്ല. ഇപ്പൊ തിരമാലകൾ വരുന്നതും മറ്റുള്ള സംഭവങ്ങൾ അതൊന്നും സ്രാവിന് തടസ്സമില്ലാത്ത പോലെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും, അപ്പൊ എന്താ പറയാ, ദുഃഖങ്ങളോ സുഖങ്ങളോ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ ശുദ്ധ ഭക്തന്മാരെ ഇതൊന്നും ബാധിക്കുന്നില്ല. അവരെപ്പോഴും എങ്ങനെയാണ്? ഉത്തമ ഭക്തന്മാര് തന്നെയായിട്ട് അവരെ സേവനവും ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ സ്രാവായിട്ട് മകര മത്സ്യമായിട്ട് ആരെ താരതമ്യപ്പെടുത്തുന്നത്? ശുദ്ധ ഭക്തന്മാരെ താരതമ്യപ്പെടുത്തുന്നത്. കാരണം ഇത് നമ്മള് സമുദ്രമാണല്ലോ. നമ്മളിപ്പോ പറഞ്ഞ ഭക്തിരസാമൃത സിന്ധു നമ്മൾ പഠിക്കുന്ന ഒരു സമുദ്രത്തെ കുറിച്ചാണ്. സമുദ്രം, ആ സമുദ്രത്തിലുള്ള മകര മത്സ്യം ആണ് ആര്? ഈ ശുദ്ധ ഭക്തന്മാരെല്ലാവരും. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം. തനിക്ക് അതിനുള്ള യോഗ്യത ഇല്ലെങ്കിലും ലോകം മുഴുവനും കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാൻ താൻ ശ്രമിക്കുന്നതെന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ കർത്താവായ രൂപഗോസ്വാമി വിനയപൂർവ്വം അറിയിക്കുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ എല്ലാം മനോഭാവം ഇത് തന്നെയായിരിക്കണം. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്ന് പറയാണ്. നാം വലിയ ധർമ്മപ്രബോധകരാണെന്ന് കരുതരുത്. ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. അവരുടെ കാലടികളെ പിന്തുടർന്നാൽ കഷ്ടപ്പെടുന്ന മാനവ സമൂഹത്തിന് വേണ്ടി നമുക്കും വല്ലതൊക്കെ ചെയ്യാൻ കഴിയും. ഈ ഒരു സമീപനമാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ചൈതന്യ മഹാപ്രഭു പറയുന്നു, തൃനാഥപി സുനീചേന തരോരിപ സഹിഷ്ണുന അമാനിന മാനത്തേന കീർത്തനീയ സദാഹരി. അതായത് നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? തൃണത്തേക്കാൾ താഴെ, ഏറ്റവും താഴത്തായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത്. അതായത് നമ്മൾ എപ്പോഴും ഒരിക്കലും നമ്മൾ എന്ത് ചിന്തിക്കരുത്? നമ്മള് വലിയ നേതാവാണെന്നോ പ്രബോധകരാണെന്നോ, നമ്മൾ ഭയങ്കര പ്രാസംഗികരാണ് അല്ലെങ്കിൽ പ്രബോധകരാണെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മള് എങ്ങനെയായിരിക്കണം പറയണത്? നമുക്ക് ഒരു യോഗ്യത ഇല്ല എന്നുള്ളത് തന്നെ നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഇതൊന്നും ചെയ്യാനോ പറയാനോ ഒരു യോഗ്യത ഇല്ല. അല്ലാതെ നമ്മൾ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് അവിടെ വീഴ്ച പറ്റും. നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എപ്പോഴും ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങളാണ്. നമ്മുടെ അറിവല്ല നമ്മൾ അവിടെ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ തന്നെ നമുക്ക് അറിയണ കാര്യം നമുക്ക് പറയാൻ സാധിക്കണം എന്നില്ല. ചിലപ്പോ അറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞു എന്ന് വരാം. അതിന്റെ അർത്ഥം നമ്മുടെ കയ്യിലല്ല ഇതൊന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും എന്തായിരിക്കണം? നമ്മുടെ ആചാര്യന്മാരുടെ അനുഗ്രഹം കൊണ്ട്, ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്കത് സാധിക്കും എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം. നമ്മൾ എത്ര പഠിച്ചു വന്നിരുന്നാലും നമുക്ക് എന്ത് സാധിക്കണം എന്നില്ല? നമുക്കത് പറയാൻ സാധിക്കണില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഗുരുക്കന്മാരുടെ കയ്യിൽ ഉപകരണം തന്നെയാണ്. അവരുടെ പാത പിന്തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചെങ്കിലും കൃഷ്ണാവബോധം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അങ്ങനെ കഷ്ടപ്പെടുന്ന സമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ പാതയിലൂടെ പോയാൽ മാത്രം. നമ്മുടേതായ പാതയിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാലോ നമുക്ക് എന്തായാലും ഉറപ്പ് എന്താണ്? വീഴ്ച ഉറപ്പാണ്. കാരണം നമുക്ക് ഗുരുവിന്റെ പിന്നാലെ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഗുരു പറയുന്ന വഴിയിലൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് തോന്നാം, നമുക്കൊരു ഗുരുവിനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് തോന്നാണ് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാലോ, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാലോ തോന്നിക്കഴിഞ്ഞാൽ അത് താൽക്കാലികം മാത്രമായിരിക്കും എപ്പോഴും നമുക്ക്. കാരണം നമുക്ക് എപ്പോഴും ആരും ആവശ്യമാണ്. ഏത് സമയത്ത് നമുക്ക് എന്ത് സംഭവിക്കാം? വീഴ്ച സംഭവിക്കാം.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു മനോഭാവം എപ്പോഴും എങ്ങനെയായിരിക്കണം? നമ്മൾ അത്രയും വിനയത്തോടെ ആയിരിക്കണം നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. നമുക്കൊരു യോഗ്യത ഇല്ല എന്നുള്ളത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ എപ്പോഴും നമ്മൾ പറയേണ്ടതും പ്രവർത്തിക്കേണ്ടതും. ഇപ്പൊ നമ്മള് ഭക്തിരസാമൃത സിന്ധുവിന്റെ പൂർവ്വവിഭാഗത്തെ കുറിച്ച് പറയാം. സാമാന്യ ഭക്തി, അതില് അവതാരിക വരുന്നുണ്ട്. അവതാരികയില് മംഗളാചരണം, ഗുരുവന്ദനം, വൈഷ്ണവവന്ദനം, പിന്നെ ഗ്രന്ഥവിഭാഗം. പിന്നെ രണ്ടാമത്തത് ഭക്തിരസാമൃത സിന്ധുവിന്റെ ഉള്ളടക്കം 4 ഭാഗങ്ങള്: പൂർവം, പശ്ചിമം, ദക്ഷിണം, ഉത്തരം. അതിന്റെ അധ്യായങ്ങൾ അത് നമുക്ക് വേണ്ട, നമുക്ക് ആകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പൂർവ്വവിഭാഗത്തില് 19 അധ്യായങ്ങള്. ഇനി ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം എന്താണെന്നാണ് അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം അതെന്താണെന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു മംഗളാചരണം. മംഗളാചരണത്തില് ഭഗവാനോടുള്ള പ്രാർത്ഥന, ഗുരുവന്ദനം, ഗുരുവിനെ വന്ദിക്കുക, പിന്നെ വൈഷ്ണവവന്ദനം കഴിഞ്ഞു. ഇനി അടുത്തത് ഭക്തിരസാമൃത സിന്ധുവിന്റെ ഉള്ളടക്കം. അതിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഇതില് 4 പൂർവ്വഭാഗം മാത്രം നമുക്ക് പഠിക്കാനുള്ള, അപ്പൊ അതുകൊണ്ട് അത് മാത്രം നമുക്ക് പറയാം. അതിൽ 19 അധ്യായങ്ങളാണ് നമുക്കുള്ളത്. നമ്മൾ പറഞ്ഞത് ഇനി അത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് ആയിട്ട് അല്ലെ. ഇനി ഈ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം അതെന്താണ് പറയാണ്? ചൈതന്യ ചരിതാമൃതം മധ്യലീല 19-ാം അധ്യായത്തിലെ 167-ാം ശ്ലോകത്തിലാണ് ഈ പറയുന്നത്. അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അപ്പൊ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം എന്ന് പറയുന്നത് എന്താണെന്ന് ഇവിടെ പറയാണ്. അന്യ അഭിലാഷിതാ ശൂന്യം, അതായത് യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ഒരു മിനിറ്റ് ഇതില് അതായത് ഇതിപ്പോ പറയുന്നത് നമ്മളിപ്പോ രണ്ടാമത്തെ പേജില് 11-ാമത്തെ പേജില് ലാസ്റ്റ് ഭാഗം ശ്ലോകം ഇല്ല, അതില് മീനിങ് മാത്രമേ അവിടെ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അന്യാഭിലാഷിത ശൂന്യ, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ. നമ്മൾ ഇങ്ങനെ പറയണത് ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം. അതായത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളും അദ്വൈത തത്വജ്ഞാനവും ഫലേച്ഛ കർമ്മങ്ങളും ഉപേക്ഷിക്കുക. അതൊന്നുമില്ലാതെ നിർബന്ധമായിട്ടും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാൻ അനുകൂലമായിട്ട് സേവനം അനുഷ്ഠിക്കുക. അതാണ് എന്ത് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം എങ്ങനെയാണ് പറയുന്നത്? നമുക്ക് യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ല, ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല, ഫലേച്ഛ കർമ്മങ്ങളില്ല, ഒന്നുമില്ലാതെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാൻ അനുകൂലമായിട്ട് സേവനം അനുഷ്ഠിക്കുക. അതാണ് എന്ത് പറയുന്നത്? ഭക്തി, ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം എന്ന് പറഞ്ഞത് അന്യ അഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ ഫലേച്ഛ കർമ്മങ്ങളൊന്നും കൂടാതെ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാൻ അനുകൂലമായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പാലിക്കേണ്ടത്, നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ഇവിടെ അനുശീലനം എന്ന പദത്തെ കുറിച്ച് പറയാണ്. അപ്പൊ ഇവിടെ ഇതാണ് നമ്മളെ എന്തിനാണ് കൊടുത്തിരിക്കുന്ന നിർവചനം? ഭക്തിയുടെ സേവനം, ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന ഇവിടെ നിർവചനം കൊടുത്തിരിക്കുന്നത് ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്ന് ഭക്തിക്ക് അഥവാ ഭക്തിയുടെ സേവനത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനത്തെയാണ് നമ്മൾ ഈ ശ്ലോകം പറയുന്നത്. ആനുകൂലമായ രീതിയിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാവബോധത്തിൽ നിരതരാകുക, അതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ അനുശീലനം, രൂപഗോസ്വാമി ഉപയോഗിക്കുന്ന ഒരു പദമാണെന്ത്? അനുശീലനം, അല്ലെങ്കിൽ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്നുകൊണ്ടുള്ള സംസ്കരണം എന്നാണ്. സംസ്കരണം എന്ന് പറയുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനമില്ലാതെ അവബോധത്തിന് മാത്രം നമ്മെ സഹായിക്കാനാവില്ല. എല്ലാ കർമ്മങ്ങളെയും രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പ്രവൃത്തി അല്ലെങ്കിൽ നിവർത്തി. പ്രവൃത്തി എന്ന് വെച്ചാല് വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തി, അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നിവർത്തി. അപ്പൊ ഒന്ന് പ്രവൃത്തി, നിവർത്തി, 2 തരത്തിൽ പറയാം. അപ്പൊ ഇവിടെ ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? അനുശീലനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഭക്തിയുടെ പ്രായോഗികമായിട്ടുള്ള വശങ്ങളെ കുറിച്ച് ലളിതമായിട്ട് പറയുന്നതാണ് എന്ത്? അനുശീലനം എന്ന് പറയാം. അപ്പൊ ഇതില് അനുശീലനം എന്ന് പറഞ്ഞാല് രൂപഗോസ്വാമി ഭക്തിയെ നിർവചിച്ചപ്പോ പ്രധാനപ്പെട്ട ഒരു വാക്ക് പറഞ്ഞാണ്
അനുശീലനം. ഇതിന് രണ്ട് അർത്ഥങ്ങൾ പറയുന്നത്, ഒന്ന് പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക, ഒന്നാമത്തത് പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക, രണ്ടാമത്തത് നമ്മള് പ്രവർത്തനം ഇല്ലാതെ തുടർച്ചയായിട്ടുള്ള പരിശീലനം. അതാണ് പറയുന്നത്. അപ്പൊ രണ്ടെണ്ണത്തിൽ പറയുന്നത്. അപ്പൊ ഒന്നാമത്തത് പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരാന്ന് പറഞ്ഞാല് ആരെങ്കിലും പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിക്ക് നമുക്ക് വേണ്ടത് എന്താണ്? നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യല്ല വേണ്ടത്. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? നമ്മളെക്കാളും മുൻപ് അത് പ്രാക്ടീസ് ചെയ്തവരുടെ കാലടിപ്പാടുകളാണ് നമ്മൾ പിന്തുടരേണ്ടത്. അതാണ് അനുശീലനം എന്ന് പറഞ്ഞാല് പൂർവ്വ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ പറയുന്നത്. പിന്തുടർന്നു കൊണ്ടുള്ള സംസ്കരണം. ഇനി അടുത്തത് എന്താ പറയുന്നത്? സംസ്കാരം. അത് നമ്മൾ എങ്ങനെയാക്കണം? അനുശീലനമാക്കണം. അത് നമ്മൾ ശീലമാക്കുക. അനുശീലനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനു എന്നാലെന്ന് തുടർച്ചയായ എന്നാണ് അതിന്റെ അർത്ഥം. ശീലനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശീലിക്കുക. അപ്പൊ തുടർച്ചയായ പരിശീലനം നമുക്ക് എന്താ വേണ്ടത്? പൂർവ്വ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക എന്നുള്ളതാണ് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യേണ്ട ഒരു പരിശീലനം. അതാണ് പറയുന്നത്. ഇനി അതിന്റെ പിന്തുടർന്നു കൊണ്ടുള്ളതാണ് എന്ത്? സംസ്കരണം. സംസ്കരണം എന്ന് പറയുമ്പോൾ അവിടെ എന്താ വരുന്നത്? അത് പ്രവർത്തനമാണ് അവിടെ. അതെന്തെങ്കിലും എന്താണ്? അതൊരു അറിവല്ല, അതൊരു പ്രവൃത്തിയാണ് അവിടെ വരുന്നത്. ആ പ്രവർത്തനം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? അവിടെ അവബോധത്തിന് മാത്രം നമ്മെ സഹായിക്കാൻ ആവശ്യമില്ല. അവിടെ നമുക്ക് എന്ത് ആവശ്യമാണ്? ഒരു പ്രവർത്തനം ആവശ്യമാണ്. നമ്മുടെ ഭഗവത് സേവനം, യഥാർത്ഥ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വേണം? ഒരു സേവനം നമുക്ക് ആവശ്യമാണ്. അല്ലാതെ നമുക്ക് അവിടെ എന്ത് സാധിക്കില്ല? അവബോധത്തിന് മാത്രം നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമുക്കവിടെ സംസ്കരണം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ധാരണ ഒന്നല്ല, അത് പ്രവൃത്തി തന്നെയാണ്. ആ പ്രവൃത്തിയാണ് നമുക്ക് അവിടെ വേണ്ടത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണം? ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഭക്തിയുടെ പാശ്ചാത്തലത്തിലായിരിക്കണം, ഭക്തിയോട് കൂടി ആയിരിക്കണം ആ പ്രവർത്തനം അവിടെ നടക്കണം. അപ്പൊ സംസ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തനമാണത്. ആ പ്രവർത്തനം ഇല്ലാണ്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇവിടെ പറഞ്ഞത് രൂപഗോസ്വാമി നമ്മൾ ആ ശ്ലോകത്തിനെ വെച്ച് പറയണല്ലേ, എന്താണ്? അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അനുശീലനം എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ പറഞ്ഞ? അനുശീലനം. നമ്മളത് പിന്തുടർന്ന് പോവാം, പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്ന് കൊണ്ടുപോകുന്നത്. അടുത്തത് സംസ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി. അവിടെ എന്താണ് വരുന്നത്? ഒരു പ്രവർത്തനമാണ് വരുന്നത്. പ്രവർത്തനം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? അവബോധം കൊണ്ട് മാത്രം നമുക്ക് ഈ ഭക്തിയെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വേണം? പ്രവൃത്തി വേണം നമുക്ക്. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമുക്ക് പ്രവൃത്തി വേണമെന്ന് പറഞ്ഞാൽ അപ്പൊ ആ പ്രവൃത്തികളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പ്രവൃത്തി, രണ്ട് നിവർത്തി. പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ളത്, ഭഗവാന് അനുകൂലമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? പ്രവൃത്തിയിൽ വരും. നമ്മൾ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ അനുകൂലമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രവൃത്തിയിൽ വരും. ഉദാഹരണം നാമജപം, പിന്നെ ശ്രവണം, കീർത്തനം, സ്മരണം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? പ്രവൃത്തിയിൽ വരുന്നതാണ്. രണ്ടാമത്തത് നിവർത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുകൂലമല്ലാത്തത്, അതായത് നമ്മൾ ആത്മീയ പുരോഗതിക്ക് തടസ്സമാകുന്ന അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതാണ് എന്ത്? നിവർത്തി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് എന്തൊക്കെ പറയാം? നിവർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഭക്തിക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങളെല്ലാം ഒഴിവാക്കാം. അതിനെയാണ് നിവർത്തി എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ വരാം? നമുക്ക് നമ്മളെ യമനിയമങ്ങളിൽ വരുന്ന ദുശീലങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഒഴിവാക്കാം. അസത് സംഘങ്ങള്, ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള സംഘമല്ലാത്തത്, അസത് സംഘങ്ങളൊക്കെ ഒഴിവാക്കാം. ഇതൊക്കെ എന്തിൽ വരും? നിവർത്തിയിൽ വരും. അപ്പൊ നിവർത്തിയും പ്രവൃത്തി എന്ന് വെച്ചാല്, പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രവൃത്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിക്ക് പുരോഗതി ഉണ്ടാക്കുന്ന, ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്ത്? പ്രവൃത്തി എന്ന് പറയുന്നത്. നേരെ പിന്നെ നിവർത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നിവർത്തി എന്ന് പറയുന്നത്. രണ്ടും മനസ്സിലായ? പ്രവൃത്തി നിവർത്തിയും മനസ്സിലായി മാതാജി? പ്രവൃത്തി നിവർത്തി. അപ്പൊ ഒന്ന് ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങള്, ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യുന്നു, അതായത് നാമജപം, ശ്രവണം, കീർത്തനം, അതൊക്കെ വരും. നിവർത്തി എന്ന് പറഞ്ഞാല് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവില്ല, അതിന് നമ്മൾ ഒഴിവാക്കുക. അതാണ് നിവർത്തി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ദുശീലങ്ങൾ ഒഴിവാക്കുക, പിന്നെ സംഘങ്ങൾ, ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള സംഘങ്ങൾ ഒഴിവാക്കുക. ഇതൊക്കെ എന്തിൽ വരും? നിവർത്തിയിൽ വരും.
കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത് ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം. തികഞ്ഞ വിശ്വാസത്തോടെ വേണം അത് അനുഷ്ഠിക്കാൻ. ആധ്യാത്മിക ആചാര്യന്മാരുള്ള ബന്ധത്തിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പോ ദീക്ഷ എന്താണെന്ന് പറയാണ് ഇവിടെ. ദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് നമുക്ക് എന്ത് വേണം? ഒരു ആചാര്യന്റെ നിർദ്ദേശിച്ച്, നമ്മളിപ്പോ പറഞ്ഞല്ലേ, ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവൃത്തി ഉണ്ടാവണം, അല്ലെങ്കിൽ നിവർത്തി, നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. അപ്പൊ അതെപ്പോഴും എങ്ങനെയായിരിക്കണം? ഒരു ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം നമ്മൾ ഈ പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് വേണം? വിശ്വാസത്തോടെ വേണം നമ്മൾ ഇതൊക്കെ അനുഷ്ഠിക്കാനായിട്ട്. ആ ആചാര്യനുമായിട്ടുള്ള, ആത്മീയ ആചാര്യനുമായിട്ടുള്ള ബന്ധത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് നമ്മൾ പറയുന്നത്. ഈ ആധ്യാത്മിക ആചാര്യനാൽ ദീക്ഷ നൽകപ്പെട്ട ദിവസം മുതൽ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമായി കഴിഞ്ഞു. ഒരു യഥാർത്ഥ ആത്മീയാചാര്യൻ എന്നുള്ള ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായിട്ടുള്ള ബന്ധമോ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ നമുക്ക് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നത് എപ്പോഴാണ്? ദീക്ഷ സ്വീകരിക്കുന്ന ആ നിമിഷം മുതലാണ് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കുന്നത്. കാരണം ആ ഗുരു എന്ന് പറയുന്നത് ആരാണ്? ഒരു മീഡിയേറ്റർ ആണ്, നമ്മുടെ ഒരു മാധ്യമമാണ്. ആ ഗുരു ആരായിട്ട്? ഒരു ചങ്ങല പോലെയാണിത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിന് ജ്ഞാനം കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക്, വ്യാസ മഹർഷിക്ക്, അങ്ങനെ പോയി നമ്മുടെ ഈ ആചാര്യന്മാരെ പരമ്പരയിലൂടെ നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അതൊരു ചങ്ങലയാണ്. ആ ചങ്ങലയുമായിട്ട് നമ്മൾ ബന്ധിക്കുമ്പോഴാണ് നമ്മൾ ആരായിട്ട് കണക്ട് ആവുന്നത്? ഭഗവാനുമായിട്ട് കണക്ട് ആവുന്നത്. അതുവരെ നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഭഗവാനുമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കിട്ടുന്നില്ല. എപ്പോഴാണ് നമ്മൾ ആ ചങ്ങലയായിട്ട് ബന്ധിക്കുന്നത്, അപ്പോഴാണ് നമ്മളെ ഭഗവാൻ. അതെപ്പോഴാണ് നടക്കുന്നത്? ഈ ദീക്ഷാ പ്രക്രിയയിലൂടെയാണ്. ആ ദീക്ഷ നൽകുന്ന സമയം, ആ ദിവസം മുതലാണ് ഭഗവാനും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്. ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായിട്ടുള്ള ബന്ധമോ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ദീക്ഷ ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുന്ന ആൾ ഭാഗ്യവാനാണെന്ന് കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമിയുടെ ചൈതന്യ ചരിതാമൃതത്തിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ആത്മീയ ജീവിതം ഗൗരവത്തോടെ കാണുന്ന വ്യക്തിക്ക് യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നൽകും. തുടർന്ന് ആത്മീയ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ ആ വ്യക്തി പുരോഗതി നേടുകയും ചെയ്യും. അപ്പൊ നമ്മള് ഗുരുവിനെ വേണം. ഭഗവാനെ നമുക്ക് ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ്? നമുക്ക് അതിനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നൽകുന്ന പറഞ്ഞു. നമുക്ക് ആത്മീയമായ ഒരു ജീവിതം നമുക്ക് ആഗ്രഹമുണ്ട്, അതിനെ ഗൗരവത്തോടെ കാണുന്ന ഒരു വ്യക്തിക്ക് യഥാർത്ഥ ആത്മീയാചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി ആര് തന്നെ കൊടുക്കും? ഭഗവാൻ തന്നെ നൽകും. നമ്മൾ ആരും ഗുരുവിനെ അന്വേഷിച്ച് പോകേണ്ടതായിട്ട് വരില്ല. ഗുരു നമ്മുടെ മുന്നിലേക്ക് തന്നെ അതിനെ കണ്ടെത്താനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് നൽകും. ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തില് പുരോഗതി നേടാനായിട്ടും സാധിക്കും. ഇനി അടുത്തത് എന്താ പറഞ്ഞ? നമ്മൾ ആ ശ്ലോകത്തിൽ പറഞ്ഞത് അല്ലെ, ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അനുശീലനം നമ്മൾ പറഞ്ഞു, ഇനി ഭക്തിരുത്തമമായത് പറഞ്ഞു. ഇനി ആനുകൂലേന, അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് വെച്ചാല് ഭഗവാൻ അനുകൂലമായിട്ട് പ്രവർത്തികൾ ചെയ്യാന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ഭഗവാന് അനുകൂലമായിട്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന് നമുക്കിവിടെ പറയുന്നത്. ഇവിടെ നമുക്കറിയാം, രാവണൻ, കംസൻ, ഹിരണ്യകശിപു തുടങ്ങിയ ഗംഭീരമായ അസുരന്മാരെല്ലാം സദാ കൃഷ്ണനെ സ്മരിച്ചിരുന്നു. അവർ ഭഗവാനെ എങ്ങനെയാണ്? ശത്രുവായിട്ടാണ് കരുതിയത്. ഇത്തരം ചിന്തകളെ ഭക്തിയായിട്ടോ കൃഷ്ണാവബോധമായിട്ടോ കണക്കാക്കാൻ വയ്യ. അപ്പൊ ഇവിടെ നമ്മളെപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കണം എന്ന് പറഞ്ഞില്ല. അപ്പൊ അത് എങ്ങനെയായിരിക്കണം? ഭഗവാൻ അനുകൂലമായിട്ടായിരിക്കണം. രാവണനും കംസനും കൃഷ്ണന് ഹിരണ്യകശിപു ഒക്കെ ഭഗവാനെ സ്മരിച്ചിരുന്നവരാണ്. പക്ഷെ അവരൊരിക്കലും എങ്ങനെയല്ല, ഭഗവാൻ അനുകൂലമായിട്ടല്ല അവർ ഭഗവാനെ ചിന്തിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവരാരാണ്? ശത്രുക്കൾ തന്നെയാണെന്ന് പറയാം. അപ്പൊ ഭഗവാനെ സ്മരിക്കണം എങ്ങനെയായിരിക്കണം? ഭഗവാന് അനുകൂലമായ രീതിയിലായിരിക്കണം സ്മരിക്കേണ്ടത്. യഥാർത്ഥമായ ഭക്തിയുടെ സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങൾ കൂട്ടിച്ചേർന്നതാണ് ഈ കർമാദി എന്ന് പറയുന്നത്. അതായത് ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ. ഭക്തിയുടെ സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് കർമാദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവർത്തികളും കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തിയുടെ സേവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പരിത്യാഗം ചെയ്യാം. അതിന്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന പല പ്രവർത്തികളും എങ്ങനെയാണ്?
ഭക്തിയുടെ സേവനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് എന്ത് അത്തരത്തിലുള്ള പല പ്രവർത്തികളും. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ ആകൃഷ്ടരായ അനേകം ആളുകളുണ്ട്. എന്നാൽ കൃഷ്ണനെ മനസ്സിലാക്കാതെ ഇങ്ങനെ വെറുതെ ആകൃഷ്ടരായാൽ അത് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമാണ്. അപ്പൊ പ്രതികൂലമായ കാര്യങ്ങൾ പറയാണ് ഇപ്പൊ വേദങ്ങളിൽ. ഇപ്പൊ നമ്മൾ കർമ്മകാണ്ഡം പറയുന്നത്, കർമ്മകാണ്ഡത്തിൽ എന്താണ് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ആകൃഷ്ടരായി കഴിഞ്ഞാൽ അതെന്താണ് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? ശ്രവണം, കീർത്തനം, സ്മരണാദികളുടെ അധിഷ്ഠിതമാണ്. ഇങ്ങനെ 9 മാർഗത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. ഇതിന് ഭിന്നമായി ചെയ്യുന്നതെന്നും കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാല് നവവിധ ഭക്തി, ശ്രവണ, കീർത്തന, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യ, സാഖ്യം, ആത്മനിവേദനം. ഈ നവവിധ ഭക്തിയെ കുറിച്ചാണ് എന്തിൽ പറയുന്നത്? നമ്മൾ ഈ കൃഷ്ണാവബോധത്തില് മെയിൻ ആയിട്ട് പറയുന്നത്. അതിനല്ലാതെ ചെയ്യുന്നതൊക്കെ എന്താണ്? കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായ കാര്യങ്ങളാണ്. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്ത്രിതാവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിരന്തരമാക്കുന്ന അവസ്ഥയാണ് എന്ത്? ഭക്തിയുടെ സേവനം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഋഷികേശനായിട്ടുള്ള ഭഗവാനെ സേവിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിരതമാക്കുന്ന അവസ്ഥയാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതാണ് ഭക്തിയുടെ സേവനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിർത്തായ് ഗൗര പ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഇതില് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് ആ 12 രസങ്ങൾ നമ്മൾ നോട്ട് ചെയ്തോളാം. ഇതില് 12 രസങ്ങൾ ഉണ്ടല്ലോ, അത്. പിന്നെ ഭക്തിയുടെ നിർവചനം ശ്ലോകം പഠിക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ, വേണ്ടതാ. അത് നല്ല പഠിക്കണമെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ പഠിച്ചോളൂ. നല്ല ശ്ലോകമാണ്. നമ്മൾ ഇന്ന് പറഞ്ഞ ശ്ലോകം ഉണ്ടല്ലോ, ആനുകൂലന കൃഷ്ണാനുശീലന ഭക്തിരുത്തമ്മ, അത് അതല്ല പറഞ്ഞതെന്ന് ശ്ലോകം. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇതിലിരുന്ന് ആകെ 2-3 പേജ് എടുത്തിട്ടുള്ളൂ ഇതുവരെ എത്തിയിട്ട്. ഇന്നലെ ഇന്നും കൂടി ആയിട്ട് ഇത് ഭയങ്കര കുഞ്ഞായിട്ട് എഴുതിയത് കൊണ്ട് നമുക്ക് പോകുന്നത് വളരെ സ്ലോയിലായിരിക്കും. ആകെ 1, 2, 3 പേജ് ആയിട്ടുള്ളൂ ഈ 2 ദിവസത്തെ ക്ലാസ് കൊണ്ട് കേട്ടോ. ഈ അവതാരിക കുറെ ഉണ്ട് ഇതില്, ഇനിയില്ലാന്ന് തോന്നുന്നു പറയാനായിട്ടുള്ളത്. ദീക്ഷയും പറഞ്ഞല്ലോ. അവതാരിക തീർന്നു. മനസ്സിലായോ വല്ലതും? ശ്രീലത മാധവി ഇങ്ങനെ കുറച്ചൊക്കെ മനസ്സിലായി.